Hi students, I'm Reshma from Ames College. I will be dealing with your subject marketing management, which is an important topic of the semester. So before going into the subject, I am telling one thing. There will be assignments for this subject. Daily assignments will be there. So if you are making any delay in the assignment submission, that is, if I am submitting an assignment for today, if I am telling to submit the assignment by tomorrow, you should make it by tomorrow itself. Otherwise, there will be reduction in your marks, because internal marks will be based on this assignments. Okay? So I hope that all have understood. So now we can move into the subject, that is marketing management. Before going to that, we can see what is the module. We'll be starting with the module 1. In between, we can see what are your doubts, and if you have any doubts, you are free to ask me. You can text me, that is, you can WhatsApp me my number. I will clarify your doubts too, okay? So first, the module. We can see what is a module. Marketing management, market and marketing, its meaning, then what are the concepts of market, then marketing environment, the functions of marketing, what is marketing management, then its mix, 4 P's and 4 C's, importance of marketing mix, factors affecting marketing mix, market segmentation, concept, need, basis, benefit, etc. This is the introductory section, and from this you will understand what is marketing and you can understand better. Okay, so let's start. First, before going to the subject, we want to know what is the difference between the market and marketing. Marketing is an ancient art. We can say it is an ancient art. It is a process of function that originated and developed along with human civilization. Pandu thotte marketing enna concept undu. Pandu endengil oru karyam nammal barter system nu ketundo. Nammalku oru sadhanam venengil nammal vera oru sadhanam koduthittu aa sadhanam vaangum. So we are valuing something for exchange of some other goods. Avade marketing aanu. Ente ee sadhanam eduthu enna njan ninakku ee sadhanam tharam. This is a kind of marketing. Everywhere we are using this term marketing. വീ നോ ചിലപ്പോൾ ബിസിനസ് ആയിരിക്കില്ല. നോർമലി നമ്മളൊരു ഒരു ജോബ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മുടെ പൊട്ടൻഷ്യൽസാണ് മാർക്കറ്റ് ചെയ്യുക. എനിക്കിത് ചെയ്യാനറിയാം, എനിക്ക് അത് ചെയ്യാനറിയാം, എനിക്ക് ജോലി തരും, ഞാനത് കാണിച്ചു തരാം. വി വിൽ ബി സെയിങ് സോ. അതെന്താ, അത് ഒരു ഹ്യൂമൻ മാർക്കറ്റിംഗ് ആണ്. നമ്മൾ നമ്മളെ തന്നെ മാർക്കറ്റ് ചെയ്യാൻ അവർ പൊട്ടൻഷ്യൽസ് വി ആർ മാർക്കറ്റിംഗ്. സോ ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. സോ ബിഫോർ ഗോയിങ് ഇൻ ടു വാട്ട് ഈസ് എ മാർക്കറ്റ്, മാർക്കറ്റ് നമുക്കറിയാം, ഇറ്റ് ഇസ് എ ഫിസിക്കൽ ലൊക്കേഷൻ ഓർ നെറ്റ്വർക്ക് വെർ പീപ്പിൾ ഇൻട്രസ്റ്റഡ് ഇൻ സെല്ലിംഗ് ദെയർ സ്പെസിഫിക് പ്രൊഡക്റ്റ് ഓർ സർവീസ് ഇൻട്രാക്ട് വിത്ത് അതേഴ്സ് ഹു വിഷ് ടു ബൈ ഇറ്റ്. ഒരു ഫിസിക്കൽ ലൊക്കേഷൻ ആയിരിക്കും മാർക്കറ്റ്. അതിൽ വാങ്ങേണ്ട ആൾക്കാരും വിൽക്കുന്ന ആൾക്കാരും ഉണ്ടാവും. വിൽക്കുന്ന ആൾക്കാരും വാങ്ങുന്ന ആൾക്കാരും തമ്മിലൊരു ഇൻട്രാക്ട് ചെയ്യും. എന്തിന്? അവരെ സാധനം വിൽക്കാനും വാങ്ങാനും വേണ്ടി. ഇറ്റ് ഇസ് ഡിസ്കസ് ഇൻ ദ ഡെഫിനേഷൻ മാർക്കറ്റ്. ദർ ആർ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മാർക്കറ്റ്. പല ടൈപ്പ് ഓഫ് മാർക്കറ്റ്സ് ഉണ്ട്. വാട്ട് ആർ ദേ? പൊട്ടൻഷ്യൽ മാർക്കറ്റ്, അവൈലബിൾ മാർക്കറ്റ്, ക്വാളിഫൈഡ് അവൈലബിൾ മാർക്കറ്റ്, ടാർജറ്റ് മാർക്കറ്റ്, പെനിട്രേറ്റഡ് മാർക്കറ്റ്. പൊട്ടൻഷ്യൽ മാർക്കറ്റ്, ഫസ്റ്റ് വി ക്യാൻ ഗോ ടു ദ പൊട്ടൻഷ്യൽ മാർക്കറ്റ്. ഇറ്റ് ഈസ് എ പ്രൊപ്പോർഷൻ ഓഫ് ദ ടോട്ടൽ പോപ്പുലേഷൻ ഹു ആർ ലൈക്ക്ലി ടു ബി ഇൻട്രസ്റ്റഡ് ഇൻ അക്വയറിംഗ് എ സ്പെസിഫിക് പ്രൊഡക്റ്റ് ഫ്രം ദ മാർക്കറ്റ്. ഏതെങ്കിലും ഒരു സ്പെസിഫിക് പ്രൊഡക്റ്റിനെ സ്പെഷ്യലൈസ് ചെയ്ത് വിൽക്കുന്ന ആ മാർക്കറ്റിനെയാണ് നമ്മൾ പൊട്ടൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. അവർക്ക്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് ഒരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മാർക്കറ്റിനെയാണ് പൊട്ടൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുക. ഓക്കെ. സെക്കൻഡ് വൺ, അവൈലബിൾ മാർക്കറ്റ്. അവൈലബിൾ മാർക്കറ്റ് ഇൻക്ലൂഡ്സ് ദോസ് ഇൻ ദ പൊട്ടൻഷ്യൽ മാർക്കറ്റ് ഹു ഹാവ് ഇനഫ് മണി ടു ബൈ ദ പ്രൊഡക്റ്റ്. പൊട്ടൻഷ്യൽ മാർക്കറ്റിലുള്ളവർക്ക് എല്ലാവർക്കും, എനിക്കിപ്പോൾ BMW കാർ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആ പ്രൊഡക്റ്റിന് അത്രയും പ്രസ്റ്റീജിയസ് വാല്യൂ ആണ്, പക്ഷേ എൻ്റെ കയ്യിൽ അതിന് പൈസ ഉണ്ടാകണമെന്നില്ല. സോ ഐ വോണ്ട് ബിലോങ് ടു അവൈലബിൾ മാർക്കറ്റ്, ബട്ട് ഐ വിൽ ബിലോങ് ടു പൊട്ടൻഷ്യൽ മാർക്കറ്റ്. അവൈലബിൾ മാർക്കറ്റിലുള്ളവർക്ക് അത് വാങ്ങാനുള്ള പൈസ ഉണ്ടാവണം. ഓക്കെ, ദാറ്റ് ഈസ് അവൈലബിൾ മാർക്കറ്റ്. നെക്സ്റ്റ് വൺ ഇസ് ക്വാളിഫൈഡ് അവൈലബിൾ മാർക്കറ്റ്. ക്വാളിഫൈഡ് അവൈലബിൾ മാർക്കറ്റ് ഇൻക്ലൂഡ്സ് ദോസ് ഇൻ ദ അവൈലബിൾ മാർക്കറ്റ് ഹു ആർ ലീഗലി പെർമിറ്റഡ് ടു ബൈ ദ പ്രൊഡക്റ്റ്. എല്ലാവരും ലീഗലി പെർമിറ്റഡ് ആവണമെന്നില്ല. ഇപ്പം എനിക്കൊരു ലിക്കർ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്, ഐ എം ഇൻട്രസ്റ്റഡ് ടു, സോ ഐ ബിലോങ് ടു എ പൊട്ടൻഷ്യൽ മാർക്കറ്റ്, ബട്ട് എനിക്കതിനുള്ള പൈസയും കൂടി ഇല്ല, അപ്പം ഞാൻ അവൈലബിൾ മാർക്കറ്റിൽ പറ്റില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് പൈസയുണ്ട്, ഞാനൊരു കോൺട്രാക്ടറാണെങ്കിൽ ഐ വിൽ ബി
സോ ഐ ബിലോങ് ടു ക്വാളിഫൈഡ് മാർക്കറ്റ്, സോറി അവൈലബിൾ മാർക്കറ്റ്. ബട്ട് എനിക്ക് ലൈസൻസ് ഒന്നുമില്ല ഒരു ലിക്വർ ഷോപ്പ് വാങ്ങാനുള്ളത്. സോ ഐ വോണ്ട് ബി ഇൻ എ ക്വാളിഫൈഡ് അവൈലബിൾ മാർക്കറ്റ്. ബട്ട് ഇഫ് ഐ ഗെറ്റ് എ ലൈസൻസ് ടു റൺ എ ലിക്വർ ഷോപ്പ്, ഐ വിൽ ബി ബിലോങ്ങിങ് ടു ക്വാളിഫൈഡ് അവൈലബിൾ മാർക്കറ്റ്. എക്സാമ്പിൾ മനസ്സിലായില്ലേ? നെക്സ്റ്റ് വൺ ഇസ് ടാർജറ്റ് മാർക്കറ്റ്. Target market includes a segment of qualified available market that the firm has decided to serve. ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ ഒരു മാർക്കറ്റായിരിക്കും. കുറച്ച് ആൾക്കാർ, അവരിലേക്ക് നമുക്ക് ആ പ്രൊഡക്റ്റ് എത്തിക്കണം. ആൻഡ് ദ ഫേം ഹാസ് ഡിസൈഡ് ടു സേർവ് ദം. നമ്മുടെ ഫേമിന് അവരാണ് ടാർജറ്റ്. നമ്മൾ പറയും ഒരു ടാർജറ്റ് ഗ്രൂപ്പിനെ സെറ്റ് ചെയ്യുക. ഇപ്പോൾ മൊബൈൽ ഫോൺസ് സ്മാർട്ട് ഫോൺസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഓൾഡ് ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കില്ല നമ്മളത് സെറ്റ് ചെയ്തത്. ഒരു ടീനേജേഴ്സ് എന്ന ഒരു കാറ്റഗറി ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കും. സിമിലർലി ഒരു ഫാഷൻ ഡ്രസ്സസിൻ്റെ ഒരു കളക്ഷൻ, ജീൻസ് കളക്ഷൻ, നമ്മൾ പുതിയത് ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ പോവാം. ഇൻ ദാറ്റ് കേസ് ടു നമ്മൾ നോക്കുന്നത് ഏത് മാർക്കറ്റിലായിരിക്കും ഇത് ഹിറ്റ് ചെയ്യുക. ദേ വിൽ ബി കോൾഡ് ദ ടാർജറ്റ് മാർക്കറ്റ്. ആൻഡ് ദി ലാസ്റ്റ് വൺ, പെനട്രേറ്റഡ് മാർക്കറ്റ്. Penetrator market includes those in the target market who purchase the product. നമ്മൾ ടാർജറ്റ് ചെയ്തു ടീനേജേഴ്സിനാണ് ഫോൺ, സ്മാർട്ട് ഫോൺസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ആ ടീനേജേഴ്സ് ആയിരിക്കും ടാർജറ്റ് മാർക്കറ്റ്. ബട്ട് എല്ലാ ടീനേജേഴ്സും വാങ്ങണമെന്നില്ലല്ലോ മൊബൈൽ. ഇഫ് ദേ ആർ കേപ്പബിൾ ടു ബൈ, ഇഫ് ദേ ഹാവ് സം റിക്വയർമെൻറ്റ്. ഒരു ആവശ്യമില്ലാത്ത ഒരു ടീനേജർ വാങ്ങില്ല, പൈസ ഇല്ലാത്ത ടീനേജറും വാങ്ങത്തില്ല. എന്നാൽ ഈ വാങ്ങുന്ന ആൾക്കാരായിരിക്കും പെനട്രേറ്റഡ് മാർക്കറ്റിൽ പെടുന്നത്. These are the different types of markets. What are they? Potential market, available market, qualified market. Adhil moonum kooda namukku or example aayittu parayam. How a liquor shop la potential market ingane varum, available market ingane varum, qualified if they have the license. And the target market, adu mobile vechi parayam, target market ni penetrated market ni. Okay, I hope that you have understood the example too. Moving on to the next one, marketing. മാർക്കറ്റ് എന്താണെന്ന് അറിഞ്ഞു. ഇനി വാട്ട് ഇസ് മാർക്കറ്റിംഗ്? ഫിലിപ്പ് കോട്ട്ലർ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഫേമസ് ബുക്കുണ്ട്, പ്രിൻസിപ്പിൾ ഓഫ് മാർക്കറ്റിംഗ്. അതിൻ്റെ ഓതറാണ് ഫിലിപ്പ് കോട്ട്ലർ. ഹി ഈസ് കോൾഡ് ദ ഫാദർ ഓഫ് മാർക്കറ്റിംഗ്. മാർക്കറ്റിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടും ഫിലിപ്പ് കോട്ട്ലർ. ഒരു ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആണ്. ഹി ഹാവ് ഡിഫൈൻഡ് മാർക്കറ്റിംഗ് ആസ് മാർക്കറ്റിംഗ് ഈസ് എ സോഷ്യൽ ആൻഡ് മാനേജറൽ പ്രോസസ് ബൈ വിച്ച് ഇൻഡിവിജ്വൽസ് ആൻഡ് ഗ്രൂപ്പ്സ് ഒബ്റ്റെയിൻ വാട്ട് ദേ നീഡ് ആൻഡ് വാട്ട് ത്രൂ creating and exchanging products and values with others. Or social and managerial process marketing eppozhum aalgaar interaction venam. So it is a social, pinna tharengil manage cheyan chumma sir saana vittya vaangiyal onnum adu marketing nu parayan pattilla. There should be some managerial process in which individuals or groups obtain what they need and both through creating and exchanging products and values with others. Nammal chelpo or saadhanam vechaayirikkum market cheyyunnathu. Otherwise we will be marketing with a വിത്ത് സം മോണിറ്ററി തിങ്സ്. ചിലപ്പോൾ പൈസ കൊടുത്തായിരിക്കും നമ്മൾ സാധനം വാങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറയും ഞങ്ങളിത് തരാം, അപ്പോൾ നിങ്ങളിത് തരൂ എന്നായിരിക്കും. ഇപ്പോൾ ഒരു ഹെൽത്ത് സെക്ടറിലാണെങ്കിൽ വി വിൽ ട്രീറ്റ് യു, അല്ലേ? നമ്മൾ ആ ഒരു ഹോസ്പിറ്റൽ പറയുന്നത് നിങ്ങളുടെ അസുഖം മാറ്റിത്തരാൻ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് പൈസ തരാൻ പറയുന്നത്. സോ വി ആർ നോട്ട് ഗിവിങ് സംതിങ് ഇൻ ഫിസിക്കൽ ഫോമിലൊന്നും കൊടുക്കുന്നില്ല, ബട്ട് വി ആർ റെൻഡറിങ് സം സർവീസ് ഫോർ വിച്ച് വി ആർ ഗെറ്റിംഗ് പേയ്. അതിനെ നമുക്ക് മാർക്കറ്റിംഗ് എന്ന് പറയാം. ഓക്കെ, ഡിഫറെൻ്റ് ആക്ടിവിറ്റീസ് ലൈക്ക് പ്രൊഡക്റ്റ് പ്ലാനിങ്, പ്രൊഡക്റ്റ് പ്രൈസിങ്, പ്രൊഡക്റ്റ് പ്ലേസിങ് ആൻഡ് പ്രൊമോഷൻ. മാർക്കറ്റിങ്ങിൽ പല പല ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഒരു പ്രൊഡക്റ്റ് നോക്കുകയാണെങ്കിൽ ആദ്യം അതെങ്ങനെ ഡിസൈൻ ചെയ്യണം, അതെങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കണം, അപ്പോൾ അതിന് വേണ്ടി ഒരു പ്ലാൻ വേണം. പ്രൊഡക്റ്റ് ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം. ഇപ്പോൾ ഒരു സോപ്പ് ഡിസൈൻ ചെയ്യുന്നെങ്കിൽ സോപ്പിൻ്റെ കണ്ടൻസ് എന്തൊക്കെ വേണം, അതിൻ്റെ കളർ എന്ത് വേണം, അതിന് ഷേപ്പ് എന്ത് വേണം, അതിലെന്ത് ലോഗോ വേണം, എന്ത് പാക്കിംഗ് മെറ്റീരിയൽ ആയിരിക്കും, എവറിത്തിങ് വിൽ ബി സെറ്റ്. നമ്മളൊരു പ്ലാൻ ചെയ്യും. ദെൻ വി വിൽ പ്രൈസ് ദോസ് പ്രൊഡക്റ്റ്. സോപ്പിന് എത്ര വില കൊടുക്കണം, ഏത് വില കൊടുത്താലായിരിക്കും മാർക്കറ്റിൽ റീച്ച് ചെയ്യുക, ഇറ്റ് വിൽ ബി ഡിസൈഡഡ്. ദെൻ പ്രൊഡക്റ്റ് പ്ലേസ്, ഏത് കാറ്റഗറി ആളിലായിരിക്കും ഈ പ്രൊഡക്റ്റ് സെല്ലാവുന്നത്, ദാറ്റ് വിൽ ബി ഡിസ്കസ്ഡ്. ആൻഡ് ലേറ്റർ പ്രൊമോഷൻ. ചുമ്മാ ഒരു സോപ്പ് ഉണ്ടാക്കിയ ആൾക്കാർ വാങ്ങത്തില്ലല്ലോ. സോ വി വോണ്ട് പ്രൊമോട്ട് ഇറ്റ്. പ്രൊമോഷൻ ടു അഡ്വർടൈസ്മെൻറ്റ്സ്. നമ്മൾ അഡ്വർടൈസ് ചെയ്യാം പ്രൊഡക്റ്റിനെ. ആ പ്രൊഡക്റ്റ് ഇങ്ങനെയാണ്, സോപ്പിനെ പറ്റി നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് കൂടുതലും കാണുന്നവരാ.
ഏതെങ്കിലും ഒരു ഫിലിം ആക്ടർ ആക്ട്രസിനെ വെച്ചിട്ടായിരിക്കും പറയുന്നത്. ദ സ്കിൻ ഇത്രയും ഗ്ലോ ചെയ്യും, ഇവരെ പോലെ ഗ്ലോ ചെയ്യും, ഇവർ യൂസ് ചെയ്യുന്ന സൂപ്പ് ഇതാണ് എന്ന് പറഞ്ഞിട്ടായിരിക്കും. ദാറ്റ് ഈസ് പ്രൊമോഷൻ. ദീസ് ആർ ദ ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസ് ഇൻവോൾവ് ഇൻ മാർക്കറ്റിംഗ്. നൗ മൂവിങ് ഓൺ ടു, ഇപ്പം ഫിലിപ്പ് കോട്ട്ലർ പറയുന്ന പോലെ പല പല ആൾക്കാർ പറയുന്നത്, വില്യം ജി സ്റ്റാൻസൺ പറയുന്നുണ്ട് ഒരു ഡെഫിനിഷൻ. യു ക്യാൻ സ്റ്റഡി എനി ഓഫ് ദ ഡെഫിനിഷൻസ്, ദീസ് ആർ ഗിവൺ ഇൻ യുവർ യൂണിവേഴ്സിറ്റി ടെക്സ്റ്റ് ഐ തിങ്ക്. ഓക്കെ, നൗ വി ആർ മൂവിങ് ടു മാർക്കറ്റിംഗ് കൺസെപ്റ്റ്. എന്താണ് മാർക്കറ്റിംഗ് കൺസെപ്റ്റ് എന്ന്? കൺസ്യൂമർ നീഡ്സ് ഓറിയൻറ്റേഷൻ ബാക്ക്ഡ് ബൈ ഇൻ്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് എയിംഡ് അറ്റ് ജനറേറ്റിംഗ് കൺസ്യൂമർ സാറ്റിസ്ഫാക്ഷൻ. നമ്മുടെ കൺസ്യൂമർ നീഡ്സിനെ മാർക്കറ്റിങ്ങിലൂടെ ആണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. ഇൻ ദാറ്റ് കേസ് നമ്മൾ ചുമ്മാ സോൾവ് ചെയ്താൽ പോരാ, അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരിക്കണം. എപ്പോഴും ഒരു കൺസ്യൂമർ അല്ലെങ്കിൽ കസ്റ്റമർ ഓറിയൻറ്റഡ് ആയിരിക്കണം മാർക്കറ്റിംഗ്. നമ്മൾ രണ്ട് ടേംസ് കേൾക്കും, മാർക്കറ്റിംഗ് ആൻഡ് സെല്ലിംഗ് എന്ന് പറയും. സാധനം വിൽക്കുക വാങ്ങുക എന്നതിനെയാണ് നമ്മൾ സെല്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും കൺസ്യൂമറിന് എന്താണ് വേണ്ടത്, കൺസ്യൂമറിന് ഇഷ്ടപ്പെട്ടോ എന്ന് നമ്മൾ നോക്കുന്നില്ല, ചുമ്മാ സെല്ലിംഗ്. അടിച്ചേൽപ്പിക്കുന്നവരെ നമുക്ക് സെല്ലിംഗ് എന്ന് പറയാം. ബട്ട് ഇൻ മാർക്കറ്റിംഗ് നമ്മൾ അവരുടെ ആവശ്യം മനസ്സിലാക്കി, അവരെന്തൊക്കെയാണ് ചിന്തിക്കുക, അവർക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി മാത്രം നമ്മളൊരു പ്രൊഡക്റ്റിനെ അവരിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ആൻഡ് മേക്കിംഗ് ദം ദാറ്റ് ആ അവർ വാങ്ങിക്കഴിയുമ്പോൾ ദേ ആർ സാറ്റിസ്ഫൈഡ്. ദീസ് ഓൾ വിൽ ബി ഇൻക്ലൂഡഡ് ഇൻ മാർക്കറ്റിംഗ് വൈൽ ഇൻ സെല്ലിംഗ് ഓൺലി എക്സ്ചേഞ്ച് ഓഫ് ഗുഡ്സ് വിതൗട്ട് കൺസിഡറിംഗ് ദ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ. സോ ഓൾ ഓർഗനൈസേഷൻ റിസോഴ്സസ് ആർ മൊബിലൈസ് ടു ക്രിയേറ്റ് സ്റ്റിമുലേറ്റ് ആൻഡ് സാറ്റിസ്ഫൈ ദ കസ്റ്റമേഴ്സ് അറ്റ് എ പ്രോഫിറ്റ് ടു ദ ഫേം ഓൾസോ. നമ്മൾ ഈ റിസോഴ്സസ് യൂസ് ചെയ്യുന്ന എന്തിനാ, കസ്റ്റമറിന് സാറ്റിസ്ഫാക്ഷൻ വേണം, ബട്ട് ഇൻ റിട്ടേൺ വി വോണ്ട് സം പ്രോഫിറ്റ്. ഒരു ബിസിനസ്സിന് വെച്ചാൽ അത് വളരണമെങ്കിൽ പ്രോഫിറ്റ് വേണം. സോ വി വിൽ സാറ്റിസ്ഫൈ ദ കസ്റ്റമർ ആൻഡ് മേക്ക് പ്രോഫിറ്റ്. ദാറ്റ് ഈസ് എത്തിക്സ് അല്ലേ. ചുമ്മാ സെല്ല് ചെയ്ത് അവരിൽ എങ്ങനെയെങ്കിലും സാധനം അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ട് അതിൽ എത്തിക്സ് ഇല്ല. ഇഫ് യു ആർ മേക്കിംഗ് സം ഹാപ്പി, അവരെ മേക്കിംഗ് ദം സാറ്റിസ്ഫൈഡ്, ദാറ്റ് ഈസ് എത്തിക്സ്. ദിസ് ഈസ് മാർക്കറ്റിംഗ്. നൗ മാർക്കറ്റിംഗ് കൺസെപ്റ്റിന് നമ്മൾ പല രീതി പറയും, പല ടൈപ്സ് ഓഫ് മാർക്കറ്റിംഗ് കൺസെപ്റ്റ്സ് ഉണ്ട്. ഫസ്റ്റ് വൺ ഇസ് ബിസിനസ് കൺസെപ്റ്റ്. ദ ഫോക്കൽ പോയിൻറ്റ് ഇൻ ദ മാർക്കറ്റിംഗ് ഈസ് ദ എക്സ്ചേഞ്ച് ഓഫ് വാല്യൂസ് ബിറ്റ്വീൻ മാർക്കറ്റർ ആൻഡ് ദ കസ്റ്റമർ. കസ്റ്റമറും മാർക്കറ്ററും തമ്മിലുള്ള ഒരു എക്സ്ചേഞ്ച് ആണ്. ഇൻ ഓർഡർ ടു അച്ചീവ് സെയിൽസ് ആൻഡ് പ്രോഫിറ്റ് ഒബ്ജക്റ്റീവ് ദ മാർക്കറ്റർ സീക്ക് ടു ഹാവ് എക്സ്ചേഞ്ച് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസ്. ഫോർ ദിസ് ദ ഫേം പെർഫോംസ് ആക്ടിവിറ്റീസ് ഇൻ ഡെവലപ്പിംഗ് പ്രൊഡക്ട്സ് ആൻഡ് സർവീസസ്, ഫിക്സിംഗ് ദ പ്രൈസ്, പ്രൊമോട്ടിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടിംഗ് ദം. All these business activities that facilitate the movement of goods from the producer to the consumer. Business എന്ന രീതിയിൽ മാർക്കറ്റിങ്ങിനെ പറയാം. നമ്മൾ ഒരു മാർക്കറ്റർ മാർക്കറ്റ് കസ്റ്റമറും തമ്മിലൊരു എക്സ്ചേഞ്ച് ഓഫ് വാല്യൂസ് ആയിരിക്കും നടക്കുന്നത്. ഇൻ ദാറ്റ് കേസ് നമുക്കൊരു സെയിൽസ് അല്ലെങ്കിൽ പ്രോഫിറ്റ് ഒബ്ജക്റ്റീവ് വെച്ചായിരിക്കും നമ്മൾ ഗുഡ്സ് സർവീസ് അവർക്ക് റെൻഡർ ചെയ്യുന്നത്. ദിസ് ഇസ് ദ ബിസിനസ് കൺസെപ്റ്റ്. നെക്സ്റ്റ് വൺ പ്രൊഡക്ഷൻ കൺസെപ്റ്റ്. പ്രൊഡക്ഷൻ കൺസെപ്റ്റ് ഇസ് ബേസ്ഡ് ഓൺ ദി അസംപ്ഷൻ ദാറ്റ് പൊട്ടൻഷ്യൽ എക്സ്ചേഞ്ച് വുഡ് ബി റിയലൈസ് വെൻ ദ പ്രൊഡക്ട്സ് ആർ വൈഡ്ലി അവൈലബിൾ ആൻഡ് കോസ്റ്റ് ഇസ് ലോ. കുറേ പ്രൊഡക്ട്സ് അവൈലബിൾ ഇൻ എ ലോഡ്, നല്ലപോലെ അവൈലബിൾ ആണ്, ബട്ട് ആൻഡ് ദ കോസ്റ്റ് ഇസ് ലോ. അങ്ങനത്തെ കൺസെപ്റ്റിലും നമ്മുടെ മാർക്കറ്റിങ്ങിന് സക്സസ് ഉണ്ടാവാം. ഈ കൺസെപ്റ്റ് ഫോക്കസ് ചെയ്യുന്നത് ലോ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ത്രൂ മാസ് പ്രൊഡക്ഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷനിലായിരിക്കും. മാസ് പ്രൊഡക്ഷൻ, ഇപ്പോൾ ഒരു സോപ്പ്, നേരത്തെ പറഞ്ഞ സോപ്പിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ അതിൽ നമ്മൾ ചെയ്യുന്നത് ഒരു മാസ് ആയിട്ടായിരിക്കും സോപ്പ് ഉണ്ടാക്കുക. ഒന്നോ രണ്ടോ സോപ്പാണ് ഉണ്ടാക്കുക, അല്ല മാസ് പ്രൊഡ്യൂസ് ചെയ്യും. ടൺസ് ഓഫ് സോപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും കോസ്മെറ്റിക് സാധനങ്ങൾ ഉണ്ടാക്കും, ഒന്നോ രണ്ടോ വെച്ച് ഉണ്ടാക്കത്തില്ല. ബിക്കോസ് ഇൻ മാസ് പ്രൊഡക്ഷൻ ദ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വിൽ ബി ലോവർ അല്ലേ. ഒരു സാധനം മാത്രം ഉണ്ടാക്കുന്ന ഒരു മെഷീൻ എടുക്കുന്ന കറണ്ടും സ്പേസും ടൈമും 100 മെഷീൻസ് ഉണ്ടാ 100 പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഇറ്റ് ഈസ് എ കൈൻഡ് ഓഫ് മാസ് പ്രൊഡക്ഷൻ. ഇൻ ദാറ്റ് കേസ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വിൽ ബി ലോ. പക്ഷെ ഓരോ പ്രൊഡക്റ്റിന് നമുക്ക് പ്രൈസ് കിട്ടത്തില്ലേ, എം ആർ പി റേറ്റ് വെച്ച് കിട്ടും. ദിസ് ഈസ് എ പ്രിൻസിപ്പിൾ ഓഫ് പ്രൊഡക്ഷൻ, ദാറ്റ് ഈസ് ദ പ്രൊഡക്ഷൻ കൺസെപ്റ്റ്. നെക്സ്റ്റ് വൺ ഈസ് പ്രൊഡക്ട് കൺസെപ്റ്റ്. ദ പ്രൊഡക്ട് കൺസെപ്റ്റ് സീക്സ് ടു വിൻ മാർക്കറ്റ്സ് ആൻഡ് പ്രോഫിറ്റ് ബൈ ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ്. ഇതിൽ നമ്മൾ പ്രൊഡക്റ്റിനെ ഹൈ ക്വാളിറ്റി ആയിട്ട് കൊടുക്കും. പ്രൊഡക്ഷനിൽ മാസ് പ്രൊഡക്ഷൻ കൺസെപ്റ്റ്, ബിസിനസ്സിൽ സെല്ലിംഗ് ഫോർ അവർ പ്രോഫിറ്റ്. പ്രൊഡക്റ്റിൽ ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ്. ഇറ്റ് ഡയറക്ട്സ് ദെയർ അപ്വേർഡ്സ് ബൈ മേക്കിംഗ് സുപ്പീരിയർ പ്രൊഡക്ട്സ് ആൻഡ് ഇംപ്രൂവിംഗ് ദം ഓവർ ടൈം. സുപ്പീരിയർ പ്രൊഡക്ട്സ് ഉണ്ടാക്കും, എന്നിട്ട് ഓവർ ടൈം ഓരോ ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ ഓരോ
വർഷങ്ങൾക്കകം ഇത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. ക്വാളിറ്റീനെയാണ് പ്രൊഡക്റ്റ് കൺസെപ്റ്റിൽ ഫോക്കസ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ കണ്ടിന്യൂസ് പ്രൊഡക്റ്റ് പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കണം, എന്നാലേ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ദിസ് ഈസ് വൺ ഓഫ് ദ സക്സസ്ഫുൾ മാർക്കറ്റിംഗ് ഇൻ പ്രൊഡക്റ്റ് കൺസെപ്റ്റ്. നെക്സ്റ്റ് വൺ ഇസ് സെല്ലിംഗ് കൺസെപ്റ്റ്. ദി ഡോമിനൻ്റ് ഐഡിയ ഗൈഡിംഗ് മാർക്കറ്റിംഗ് ആസ് മോസ്റ്റ് ഓഫ് ദ ബയേഴ്സ് ആർ മാർക്കറ്റ്സ് ആർ ബയേഴ്സ് മാർക്കറ്റ്. വാങ്ങുന്നവരുടെ മാർക്കറ്റ് എന്ന കൺസെപ്റ്റിൽ എടുക്കുമ്പോഴാണ് സെല്ലിംഗ് കൺസെപ്റ്റ് വരുന്നത്. ഓൾ ഫേംസ് പ്രൊഡ്യൂസ് ഗുഡ്സ് വിത്ത് ആൻറ്റിസിപ്പേഷൻ ഓഫ് സെല്ലിംഗ് ദം. എല്ലാവരും ഗുഡ്സ് ഉണ്ടാക്കുന്നതിന് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഫേം ഷുഡ് അണ്ടർടേക്ക് അഗ്രസീവ് സെല്ലിംഗ് ആൻഡ് പ്രൊമോഷൻ എഫേർട്സ് ടു ഗെറ്റ് ദ പ്രൊഡക്ട്സ് സോൾഡ്. ഈ സെല്ലിംഗ് കൺസെപ്റ്റിൽ നമ്മൾ ജസ്റ്റ് നോക്കുന്നത് എങ്ങനെയും ആ പ്രൊഡക്റ്റ് വിൽക്കുക, അതായിരിക്കും ഓരോ ബിസിനസ്സിനെ ശ്രദ്ധിക്കുന്നത്. ബട്ട് ബൈ അഡ്വർടൈസിങ് ഓർ സെയിൽസ് പ്രൊമോഷൻ ഓർ എനിത്തിങ് യു വോണ്ട് ടു ഇൻഫ്ലുവൻസ് ദ കസ്റ്റമേഴ്സ് ആൻഡ് മേക്ക് ദം ബൈ ദറ്റ് പ്രൊഡക്റ്റ്, ദിസ് ഇസ് സെല്ലിംഗ് കൺസെപ്റ്റ്. ദാറ്റ് ഇസ് സെല്ലിംഗ് വാട്ട് യു ഹാവ്. മാർക്കറ്റിംഗിൽ നമ്മൾ കസ്റ്റമറിൻ്റെ നീഡ്സ് അനുസരിച്ച് സാധനം കൊടുക്കുന്നു, ബട്ട് സെല്ലിങ്ങിൽ നമുക്ക് എന്താണ് ഉള്ളത് അത് കസ്റ്റമറിൻ്റെ നീഡ്സ് ആക്കുന്നു. ദാറ്റ് ഇസ് സെല്ലിംഗ് കൺസെപ്റ്റ്. ഓക്കെ, ഹുക്ക് ആൻഡ് കൂർക്ക് പോലെയാണ്, നമ്മൾ കൊളുത്തിട്ട് വലിക്കുന്നു, അതാണ് സെല്ലിംഗ് കൺസെപ്റ്റ്. നമ്മുടെ ഗുഡ്സിനെ ക്യാഷ് എന്ന കൺസെപ്റ്റിലേക്ക് മാറ്റുന്നു. ഓക്കെ, പക്ഷേ എപ്പോഴും ബയേഴ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മൾ ആ ടൈമിൽ യൂസ് ചെയ്യുന്ന ഷോർട്ട് റണ്ണിൽ നമ്മൾ സക്സസ് ചെയ്യണം. കുറേ നാൾ നീട്ടി വെച്ചാൽ സെല്ലിംഗ് കൺസെപ്റ്റ് വർക്ക് ചെയ്യത്തില്ല. സംടൈംസ് മാർക്കറ്റിംഗ് കൺസെപ്റ്റ് വർക്ക് ചെയ്യും. കുറേ നാൾ അവരുടെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഇങ്ങനെ ഫിൽ ചെയ്ത് വന്നാൽ അവർ പ്രൊഡക്റ്റ് വിൽ ബി ഗെറ്റിംഗ് മാർക്കറ്റ്. ബട്ട് സെല്ലിംഗ് കൺസെപ്റ്റിൽ പെട്ടെന്ന് തന്നെ അവരിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ആവശ്യം ഉണ്ടാവും, വാങ്ങിക്കാം എന്ന് തോന്നിപ്പിക്കണം. ഓക്കെ, സോ വി ഷുഡ് ഡിലേ ദ മാർക്കറ്റിംഗ് സെല്ലിംഗ്. ആൻഡ് ദ ലാസ്റ്റ് വൺ, കൺസ്യൂമർ കൺസെപ്റ്റ്. ഇറ്റ് ഈസ് കൺസ്യൂമർ ഓറിയൻറ്റഡ് ദാൻ ദ സെയിൽസ് ഓറിയൻറ്റഡ്. നേരത്തെ പറഞ്ഞാൽ കൺസ്യൂമർ എന്താണ് വേണ്ടത് അത് മാത്രം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഇറ്റ് ക്യാൻ ബി അച്ചീവ് ബൈ ഐഡൻറ്റിഫൈങ് ആൻഡ് സാറ്റിസ്ഫൈങ് ദ കസ്റ്റമർ നീഡ്സ് ഇൻ എ മാർക്കറ്റ്. കസ്റ്റമർ നീഡ്സ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം പ്രൊഡക്റ്റ് എത്തിക്കാൻ. ദ പ്രൊഡക്റ്റ് മസ്റ്റ് ബി കേപ്പബിൾ ഓഫ് സാറ്റിസ്ഫൈങ് ദ കസ്റ്റമർ വോൺസ്. നമുക്കുള്ളത് വിറ്റാൽ പോരെ, അവർക്ക് വേണ്ടത് കൊടുക്കണം. സോ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഈസ് ദ പ്രീ കണ്ടീഷൻ ഫോർ റിയലൈസിങ് ദ ഫേംസ് ഒബ്ജക്റ്റീവ്. ദ ഫേം മസ്റ്റ് ഫസ്റ്റ് ഫൈൻഡ് ദ വോൺസ് ആൻഡ് ദെൻ മീറ്റ് ദം. ദേ ഷുഡ് മേക്ക് വോട്ട് ദേ ക്യാൻ സെൽ. നേരത്തെ സെല്ലിംഗ് വോട്ട് യു ഹാവ് ആയിരുന്നു സെല്ലിംഗ് കൺസെപ്റ്റ്. ബട്ട് ഇൻ വിച്ച് ഇൻ ദസ് മേക്ക് വോട്ട് ദേ ക്യാൻ സെൽ. In today's session, as it is being the first class, it is just an introduction session, and in which we have discussed what is market, what is marketing, then what are the types of market, then what is marketing, what is the definition of marketing, and also the marketing concepts. Idhila ya marketing concepts just point mathra ezhuthittullu types, but I have discussed it. So innathu ningalde assignment aayittu varunnathu, you should write what are the types of marketing concept with explanation. ഒരു ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആയിട്ട് വേണം നിങ്ങളിത് എഴുതാൻ. ആൻഡ് ബൈ ടുമോറോ ഐ വോണ്ട് ദിസ് ഡൺ. എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ ഇറ്റ് വുഡ് എഫക്റ്റ് യുവർ ഇൻ്റേർണൽസ്. ഓക്കെ, സോ ലെറ്റ് മീ എൻഡ് മൈ സെഷൻ ഫോർ ടുഡേ. ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് യു ക്യാൻ മെസ്സേജ് മീ. ഇഫ് യു ഹാവ് എനി ക്ലാരി ഇഫ് യു വോണ്ട് എനി ക്ലാരിഫിക്കേഷൻ ഡു മെസ്സേജ് മീ ആൻഡ് ആസ്ക്. യു ആർ ഓപ്പൺ ടു ടെൽ മീ. ഓക്കെ. Okay then. Bye students. See you soon.